ഇതിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈ പ്രാവശ്യത്തെ കൂടിയത് ഞങ്ങൾക്ക് ഹാപ്പി ആയിരുന്നില്ലേട്ടോ, അത്ര ഹാപ്പി ആയിരുന്നില്ല. കാരണം ഞങ്ങള് കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നത് ഒരു വീട്ടില് പോയി കൂടി എല്ലാരും പോയി കൂടി ന്യൂ ഇയറിന്റെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കായിരുന്നു ചെയ്യുന്നത്. ഇപ്പൊ കൊറോണ ഒക്കെ കാരണം നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതിനേക്കാൾ വലിയൊരു കാര്യം എന്റെ വീട്ടിൽ എന്താണെന്നറിയോ, എന്റെ വീട്ടിലുള്ള എല്ലാവർക്കും പനി ചുമയും ഒക്കെ അങ്ങനെ അസുഖം അങ്ങനെ മാറി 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 ഇപ്പൊ അച്ഛന് വരെ എത്തിയിരിക്കാണ് അസുഖം. കൊറോണ ഒന്നല്ല കേട്ടോ, കൊറോണ അല്ല, പനി അങ്ങനെയാണ്. എനിക്കും പനി ചുമയായിരുന്നു. അപ്പൊ ഫസ്റ്റ് പനി ചുമയൊക്കെ വന്ന ആൾക്കാരാണ്. എനിക്കും അച്ചാച്ചനും ഒരേ ലെവലില് ആണ് പനി ചുമയൊക്കെ വന്നത്. അതായത് അമ്മാളും അമ്മാളുടേത് അമ്മയ്ക്ക്, അമ്മയുടേത് ഇപ്പൊ അച്ഛൻ. ഇപ്പൊ അച്ഛൻ വരെ എത്തി നിക്കാൻ ഇപ്പൊ കാലി തലഞ്ഞു കുത്തിയിരിക്കുന്നത്. അപ്പൊ ന്യൂ ഇയറിന്റെ അന്ന് രാവിലെ തന്നെ അച്ചാച്ചന് വയ്യാണ്ടായി. ഞങ്ങൾ ആ സമയത്ത് മുകളിൽ കണ്ടു ഉറങ്ങായിരുന്നു. അമ്മ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഇതൊക്കെ അറിയണത്. അപ്പൊ ഞാനിത് അമ്മാളെന്ന് പറഞ്ഞപ്പോ അവളത് കരച്ചിൽ തുടങ്ങി. അപ്പൊ അച്ചാച്ചൻ അച്ഛനെയും അച്ഛനോടും അച്ഛനോടൊക്കെ പറഞ്ഞു, എന്നിട്ട് അവര് ഹോസ്പിറ്റലിൽ പോയി. ഇപ്പോഴും എന്റെ ശരിക്കും ഒന്നും മാറിയിട്ടില്ല. പാകക്കുളമായൊരു ന്യൂ ഇയർ ആയിരുന്നു ഈ വർഷം. മറ്റുള്ള വർഷം ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, ഈ വർഷം പന്ത്രണ്ടാണ് അറിയില്ല. അപ്പൊ ഞങ്ങളെ ന്യൂ ഇയറിന്റെ അന്ന് മാത്രമേ ആരും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ സന്തോഷമായി ജീവിച്ചു പോട്ടേന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു നല്ല ഒരു വർഷമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മണു ഹാപ്പി ന്യൂ ഇയർ പറയൂ. ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. താങ്ക് യു. ബൈ ബൈ. ബൈ ബൈ.